ഇതും പാൽ മിഠായി ഇതൊക്കെ 5 പൈസ ആയിരുന്നു ഇതിന്റെ ഉള്ളിൽ ഒരു പുളിങ്കരൊക്കെ ഉണ്ടാവും ട്ടോ ഇത് ഓർമ്മണ്ടോ പുളിജ പാലിട്ട പൊട്ടി കറിക്കുന്ന സാധനം നമ്മളിതൊക്കെ കഴിക്കുമ്പോൾ സത്യമായിട്ടും ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ വെൽക്കം ടു ട്രിപ്പ് ബഫ് സോ ഇന്ന് നമ്മളുടെ യൂഷ്വൽ കൈൻഡ് ഓഫ് ഒരു ട്രാവൽ വീഡിയോ അല്ല ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഐ ബോട്ട് സംതിങ് ഡിഫറെൻ്റ് ഫോർ യു യെസ് നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ തന്നെ ചെറിയ ഐഡിയ ഒക്കെ കിട്ടിക്കാണും നിങ്ങൾ 80s ആൻഡ് 90s പീരിയഡ്സിലൊക്കെ സ്കൂളിൽ പഠിച്ചവരാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ സ്കൂളിൻ്റെ മുമ്പിൽ ഒരു ചെറിയ പെട്ടിക്കട ഉണ്ടാവും അവിടെ നിന്ന് നമുക്ക് കിട്ടാറുള്ള ചില കാൻഡീസ് ഇല്ലേ അതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരുന്നത് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഒരു ഡൗട്ട് വരും നമ്മൾ യൂഷ്വലി ട്രാവൽ വീഡിയോസ് അല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു വീഡിയോ എന്ന് സോ ഐ ക്യാൻ മേക്ക് ഇറ്റ് ക്ലിയർ നിങ്ങളൊരു 80s അല്ലെങ്കിൽ 90s പീരിയഡിൽ ജീവിച്ചിരുന്ന ഒരു കുട്ടിയാണെങ്കിൽ ഡെഫിനറ്റ്ലി ദിസ് വീഡിയോ വിൽ ടേക്ക് യു 10 to 20 ഇയേഴ്സ് ബാക്ക്വേർഡ് സോ അത് ടാർഗറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് സോ ഇങ്ങനെ ഒരു തോട്ട് തന്നത് എൻ്റെ ഒരു ഫ്രണ്ടാണ് ദിയ ഷീസ് എ 2K കിഡ് അപ്പോൾ ഞങ്ങളിങ്ങനെ കാൻഡീസിനെ കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പോഴാണ് ഞാനിങ്ങനെ ഞാൻ സ്കൂളിൽ പോകുന്ന സമയത്ത് പാൽ മിഠായി പിന്നെ കുപ്പി മിഠായി ചക്ര മിഠായി നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ ഇതൊക്കെ വാങ്ങി കഴിക്കാറുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഷീ ഡോണ്ട് ഈവൻ നോസ് ദ നെയിം ഓഫ് ദാറ്റ് സോ അങ്ങനെയാണ് ഞാൻ ഇത് ഇപ്പോൾ എവിടെയെങ്കിലും കിട്ടാൻ പോസിബിലിറ്റി ഉണ്ടോ എന്നൊക്കെ സെർച്ച് ചെയ്ത് അവസാനം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് അന്വേഷിച്ച് അറ്റ്ലാസ്റ്റ് ഐ ഫൗണ്ട് ദ പാക്കേജ് സോ ഇന്ന് നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ട് അതാണ് ഞാൻ നിങ്ങളെ അൺബോക്സ് ചെയ്ത് കാണിക്കാൻ പോകുന്നത് സോ ഹിയർ ഈസ് ദ പാക്കേജ് നമുക്ക് പാക്കേജ് വന്നിട്ടുണ്ട് അപ്പോൾ ഞാൻ 1 by 1 ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് കാണിക്കാം സോ ഫേസ്റ്റ്ലി കുപ്പി മിഠായാണ് സോ നിങ്ങളത് കഴിച്ചിട്ടുണ്ടാവും നമുക്ക് അന്ന് കിട്ടുന്നത് കുപ്പി മിഠായി ഇത്ര വലുപ്പമില്ല ഭയങ്കര ചെറുതായിരുന്നു പക്ഷെ ടേസ്റ്റ് അതുപോലെ ഉണ്ടോയെന്ന് ഞാൻ നോക്കിയിട്ട് പറയാം ടേസ്റ്റ് ഇറ്റ് ദ സെയിം ആദ്യ ടേസ്റ്റാണ് വെറ്റില മിഠായാണ് സോ വെറ്റില മിഠായി അന്ന് യൂഷ്വലി എല്ലാവരുടെയും കിട്ടുന്ന ഒരു സാധനമായിരുന്നു റീസെൻ്റ്ലി ഞാനിത് ഒരു ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിൽ കണ്ടിരുന്നു ഒരു 1 year ago ഞാൻ കോയമ്പത്തൂർ പോയപ്പോൾ അവിടെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിൽ ഒരു വലിയ പാക്കറ്റ് അത് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു സോ റീസെൻ്റ്ലി ഇത് ഞാൻ കഴിക്കുന്നു ആൻഡ് നെക്സ്റ്റ് ഗംസ് ഓർമ്മണ്ടോ അന്നത്തെ ഗംസ് മാങ്ങ മിഠായാണ് മാങ്ങ മിഠായി അന്നത്ര അന്നും റയറായി കിട്ടുന്ന ഒരു സാധനമായിരുന്നു അപ്പോൾ ഐ തിങ്ക് നിങ്ങളിൽ പലരും കഴിച്ചിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല അങ്ങനെ തീരെ കിട്ടില്ല എന്നല്ല ബട്ട് റയറായിരുന്നു ആൻഡ് ഇത് പിന്നെ യൂഷ്വലാണ് ജീരക മിഠായി ഇപ്പോഴും അവൈലബിൾ ആണ് യെസ് കമ്മർക്കട്ട് ഇത് കമ്മർക്കട്ട് എന്നാണ് ഞങ്ങളൊക്കെ പറയുന്നത് കടിച്ച പൊട്ടാത്ത സാധനം അന്നും ഇത് ഞാൻ കാര്യമായിട്ട് വാങ്ങി കഴിക്കലില്ലായിരുന്നു അത്രയും ഹാർഡാണ് സോറി ഇതിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല നമ്മളൊക്കെ കഴിച്ച സാധനമാണ് സോ ഇതിൻ്റെ പേര് ആരെങ്കിലും അറിയണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്തോ ഇത് തേങ്ങ മിഠായാന്ന് തോന്നുന്നു ഐ എം നോട്ട് ഷുവർ ആപ്പിൾ മിഠായി ഓർമ്മയുണ്ടോ ആക്ച്വലി ആപ്പിൾ മിഠായി ഇതിനകത്ത് എന്തായിരുന്നു എന്ന് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം ആക്ച്വലി ബാറ്റ് മിഠായി കിട്ടുമായിരുന്നു പണ്ട് അപ്പോൾ അതുപോലെ ആയിരിക്കും അയ്യോ ഒരു കുഞ്ഞി മാങ്ങ ടേസ്റ്റ് കൊള്ളാം ജവ മിഠായി ജവ മിഠായി നമുക്ക് ഇങ്ങനെ കണ്ടതായിട്ട് ഓർമ്മയുണ്ടാവില്ല പണ്ട് ഉത്സവത്തിനൊക്കെ പോകുന്ന സമയത്ത് നമുക്കത് വാച്ച് പോലെയൊക്കെ ആക്കി കയ്യിലൊക്കെ ഒട്ടിച്ചേരും വാച്ച് മോതിരം ചെയിന് ഒക്കെ ആക്കി കിട്ടാറുണ്ട് സോ അങ്ങനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും ഇപ്പോൾ പക്ഷേ ഇങ്ങനെ ഒരു പാക്കേജിലാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് ഞാനെന്തായാലും ടേസ്റ്റ് ചെയ്തിട്ട് പറയാം അതേ ടേസ്റ്റ് ആണോ എന്ന് ഐ എം ഗെറ്റിംഗ് എ ഡിഫറെൻ്റ് ടേസ്റ്റ് പക്ഷെ നന്നായിട്ടുണ്ട് ഇത് ഞാൻ ഉദ്ദേശിച്ചത് തന്നെയാണോ എന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട് കേട്ടോ ഇതെല്ലാവർക്കും ഓർമ്മയുണ്ടാവും ഗോൾഡ് കോയിൻ ഇതിൻ്റെ ഉള്ളിലൊരു അടി ചോക്ലേറ്റ് ഉണ്ടാവും നല്ല ടേസ്റ്റാണ്
ഞാൻ പിന്നെ ട്രൈ ചെയ്യാം. അടുത്തത് വാച്ച് മിഠായാണ്. ഇത് നന്നായിട്ട് നിങ്ങൾക്ക് കണക്ട് ആവും. ലൈക്ക് ഇത് ഇപ്പോൾ വേറെ സ്റ്റാർ മിഠായി പോലെയൊക്കെ ആയിട്ട് ഇപ്പോൾ കിട്ടുന്നുണ്ട്. ബട്ട് അന്ന് ഇങ്ങനെയായിരുന്നു വാച്ച് മിഠായി ആയിട്ട്. ഇപ്പോൾ കെട്ടാനും പറ്റില്ല. ഹാർഡ്ലി പോസിബിൾ. നെക്സ്റ്റ് മീൻ മിഠായി. ഇത് ഞാൻ പണ്ട് കഴിച്ചിട്ടില്ല കേട്ടോ. മീൻ മിഠായി എനിക്ക് പാക്കേജിൽ കിട്ടിയതാണ്. നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ലെറ്റ് മീ നോ ദാറ്റ്. പുളിജാം ഇത് ഓർമ്മ ഉണ്ടോ? പുളിജാം ആക്ച്വലി ഇതിപ്പോൾ ബ്ലാക്ക് കളർ ഇപ്പോഴും അവൈലബിൾ ആണെന്ന് തോന്നുന്നു. ഞാൻ പലവിടെയും കണ്ടിട്ടുണ്ട്, വാങ്ങി കഴിക്കലുണ്ട്. അടുത്തത് ഇപ്പോഴും വളരെ സുലഭമായി കിട്ടുന്ന സാധനമാണ് നാരങ്ങ മിഠായി. അന്നും ഫേമസ് ആയിരുന്നു, ഇന്നും നമ്മുടെ ആ ഒരു 90s പീരിയഡിലെ കിഡ്സൊക്കെ ഇപ്പോഴും വാങ്ങി കഴിക്കുന്ന ഒരു സാധനമാണ്. ഞാനിപ്പോഴും ഞാൻ ഈ ഇടയ്ക്ക് ഒരു വലിയ കുപ്പിയൊക്കെ മേടിച്ച് വീട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പുളിജാം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതിപ്പോൾ അവൈലബിൾ അല്ല, പക്ഷേ ഇത് നമുക്കിപ്പോഴും കിട്ടാനുണ്ട്. ഓപ്പൺ ചെയ്യാം. ഓറഞ്ച് മിഠായി. അടിപൊളിയാണ്. കുടമിഠായി. കുടമിഠായും ബാറ്റ് മിഠായൊക്കെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവും. ഇതൊക്കെ യൂഷ്വലി സെയിം ആണ്. ഈ സ്റ്റിക്കിൻ്റെ മറ്റത്ത് ആ ക്യാൻഡിലുകൾ ഓപ്പൺ ചെയ്ത് കാണിക്കാം. അതെ, സോ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇതും ബാറ്റ് മിഠായി ഉണ്ടാവും. ബാറ്റ് മിഠായാണ് വാങ്ങാറുള്ളത്. ഒന്നുമില്ല, ജസ്റ്റ് ഈ കുടയ്ക്ക് പകരം ഒരു കുഞ്ഞു ബാറ്റായിരിക്കും ഇതേ സൈസിൽ തന്നെ. ഓർമ്മ ഉണ്ടോ കൈൻഡ് ഓഫ് ഒരു ജെല്ലി മിഠായിൻ്റെ തന്നെ ഒരു ഹാർഡ് ഫോമാണ്. എനിക്ക് പേര് കറക്റ്റായിട്ട് ഓർമ്മയില്ല. ഉള്ളിലൊരു മറ്റേ നട്ടൊക്കെ ഉണ്ടാവും. ഐ തിങ്ക് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും സാധനം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. ആക്ച്വലി ഇതിപ്പോൾ തിന്നു തുടങ്ങിയാൽ ബുദ്ധിമുട്ടാണ്, കുറേ നേരം ചവയ്ക്കാനുള്ള സാധനമാണ്. അതുകൊണ്ട് നമുക്കിത് ലാസ്റ്റ് നോക്കാം. കോൽ മിഠായി അന്നത്തെ. അന്ന് ഇതിന് എത്രയാ, 10 പൈസ ആയിരുന്നു എന്ന് തോന്നുന്നു. ഡെഫിനറ്റ്ലി ഐ വോണ്ട് ടേസ്റ്റ്. ഒക്കെ ടേസ്റ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചാണ്, ജസ്റ്റ് കാണിച്ച് നിർത്താമെന്ന് വിചാരിച്ചാണ്. പക്ഷെ കാണുമ്പോൾ ടേസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും ഇതേ പാറ്റേൺ ആയിരുന്നു. അടിപൊളിയാ. ആക്ച്വലി ഞാൻ ഈ പാക്കേജ് വന്നപ്പോൾ തന്നെ മൈൻഡിൽ ഉണ്ടായിരുന്ന 1-2 ചോക്ലേറ്റ്സ് ആയിരുന്നു. ചക്ര മിഠായി, പിന്നെ പഴയ ഗ്യാസ് മിഠായി, പാൽ മിഠായി ഒക്കെ ഇത് കണ്ടിട്ട് നമുക്ക് കളിക്കാതിരിക്കാൻ പറ്റില്ല. സോ ഇതെങ്ങനെയാണ് കളിക്കേണ്ടതെന്ന് അറിയാത്തവർക്ക് കാണിച്ചു തരാം. ക്യാൻഡി പോപ്പ് ഓർമ്മയുണ്ടോ? വായിലിട്ട പൊട്ടിത്തെറിക്കുന്ന സാധനം. സോ നിങ്ങൾ ഈ വീഡിയോ എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഡോണ്ട് ഫർഗെറ്റ് ടു ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് മൈ ചാനൽ. കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ എൻ്റെ അപ്കമിങ് വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പുളിമിഠായി ഇതിപ്പോൾ കിട്ടുന്നുണ്ട് ഒരു പ്ലാസ്റ്റിക് സ്പൂണിലൊക്കെ ആക്കിയിട്ട്. അന്ന് ഇങ്ങനെയായിരുന്നു നമ്മുടെ ഐസൊക്കെ എടുത്ത് കഴിക്കില്ലേ ആ സ്റ്റിക്കിൽ, ഇതിൻ്റെ ഉള്ളിലൊരു പുളിങ്കുരൊക്കെ ഉണ്ടാവും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. യെസ്, അന്നത്തെ വെരി വെരി സ്പെഷ്യൽ മിഠായിരുന്നു മമ്മി ഡാഡി. കുറേ പേർക്കൊന്നും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല. ഇപ്പോൾ കണ്ടോ ഡാഡി അല്ലേ ഇത് വില തിരിച്ച മമ്മിയായി. സോ അതുകൊണ്ടാണ് മമ്മി ഡാഡി മിഠായി. ഇതൊക്കെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത സംഭവമാണ് നമുക്ക്. പിന്നെ ടേസ്റ്റ് ചെയ്തോളാം.
ഇതും ആ ഒരു പീരിയഡിൽ എല്ലാവരും കണ്ടതായിരിക്കും. അന്ന് 5 പൈസയോ മറ്റേ ആയിരുന്നു. പൊളിയല്ലേ? ഇതെങ്ങനെ കാൻഡീസ് കിട്ടാറുണ്ടായിരുന്നു? ഇതിൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. ഇതെല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും. ഇതും പാൽമിഠായിയും. ഇതൊക്കെ 5 പൈസയായിരുന്നു ഞാൻ വാങ്ങുന്ന സമയത്ത്. സിഗരറ്റ് മിഠായി. ഈ സിഗരറ്റ് മിഠായി വാങ്ങിയതിനൊക്കെ എനിക്ക് അടിയിട്ടിട്ടുണ്ട്. സോസില് അടിപൊളി അല്ലേ? മിഠായിട്ടോ തെറ്റിദ്ധരിക്കണം. നമ്മളിതൊക്കെ കഴിക്കുമ്പോൾ സത്യമായിട്ടും ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ സിഗരറ്റ് മുട്ടായുടെ ആൾമോസ്റ്റ് സെയിം ഐറ്റം തന്നെയാണിതും. വേറെ റാപ്പറിൽ വന്നേ ഉള്ളൂ. പെൻസിൽ മിഠായി. ഇതും ഞാൻ പറഞ്ഞില്ലേ സിഗരറ്റ് മിഠായിയുടെ ആൾമോസ്റ്റ് ആദ്യ ടേസ്റ്റ് തന്നെയായിരുന്നു. ഇത് ഞാൻ കഴിച്ചിട്ടില്ല. റാപ്പറിൽ സോറി പാക്കേജിൽ ഉണ്ടായിരുന്നതാണ്. നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻ്റ് ചെയ്യുക. Look at this. ഇലഞ്ചി പൊടി. ഞാൻ നേരത്തെ ഇലഞ്ചി കാണിച്ചു. ഞാൻ പേര് പറഞ്ഞില്ല അല്ലേ നേരത്തെ. ഇതിൻ്റെ ആ ബ്ലാക്ക് കളർ കാണിച്ചത് ഇലഞ്ചിയാണ്. ഇലഞ്ചി എന്നാണ് ഞങ്ങൾ പറയുക. ഇത് ഇലഞ്ചിപ്പൊടി. This one. I was waiting for this. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മിഠായിരിക്കും അല്ലേ? ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. സോ ഇതെന്തായാലും എന്നെ കൊണ്ട് കഴിക്കാതിരിക്കാൻ പറ്റില്ല. ഓരോ മൃഗങ്ങളായിരിക്കും. എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു അത്. ഇതെനിക്ക് കണ്ട് നല്ല പരിചയമുണ്ട്, പക്ഷേ ഇതിൻ്റെ പേരറിയില്ല. ടേസ്റ്റും മൈൻഡിൽ വരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ പേരറിയുന്നവർ കമൻ്റ് ചെയ്തു. ഇത് വേറൊരു ഫോം ഓഫ് ഗ്യാസ് മിഠായി കേട്ടോ. അന്ന് അത്ര വലിയ സൈസ് ആയിരുന്നില്ല എന്ന് തോന്നുന്നു, പക്ഷെ എനിക്ക് ഓർമ്മയുണ്ട്. ഈ ബ്ലൂ ലൈൻ കണ്ടോ, അത് കണ്ടപ്പോഴാണ് ഓർമ്മ വന്നത്. ഇത് നമ്മുടെ കമ്മർക്കട്ടട ഏകദേശം സെയിം ഐറ്റമായിട്ട് പറയാം. വെയിറ്റ് മിഠായിരുന്നോ എന്താ പറഞ്ഞത്? ഇതിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല, പക്ഷേ പേര് ഓർമ്മയില്ലെങ്കിൽ ഇതൊക്കെ ഐറ്റം ഓർമ്മയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ 90s kids ആണെങ്കിൽ ഡെഫിനറ്റ്ലി ഇതൊന്നും മറന്നിട്ടുണ്ടാവില്ല. Look at this. ഇത് ഓർമ്മ ഉണ്ടോ? ഇത് തേൻ മുട്ട അല്ല കേട്ടോ, അങ്ങനെ തോന്നുന്നുണ്ടോ? ഇതൊരു ക്രിസ്പി ആയിട്ടുള്ളൊരു ചോക്ലേറ്റ് എന്ന് പറയാൻ പറ്റില്ല. ഈവൻ ഇതിൻ്റെ പേരും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. സോറി, ഞാൻ ഉദ്ദേശിച്ച സാധനം തന്നെയാണ്. സോറി, ഓർമ്മ വരുന്നുണ്ടോ? Oh my god, it's going to end. The last one, jam. Holy savanam, adhe tasty. Oh my god. ഇത് ചെറി ഫ്ലേവർ ആണ്. ഇതിൻ്റെ ഒരു യെല്ലോ കളർ പൈനാപ്പിൾ ഫ്ലേവറും കൂടെ വരുമായിരുന്നു. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ഐറ്റം. ഞാനിപ്പോൾ എല്ലാ ഐറ്റമും കൂടെ ഒരുമിച്ച് വെച്ച് കാണിച്ചു തരാം. ഞാനെന്തായാലും ആ 80s 90s പീരീഡിലെ ക്യാൻഡീസൊക്കെ ഇപ്പോൾ 1x1 ആയിട്ട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഐ വാസ് സോ എക്സൈറ്റഡ് വെൻ ഷോയിങ് ദ ക്യാൻഡീസ് ടു യു. നിങ്ങൾക്കത് വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. വീഡിയോ കണ്ട ഓരോ 90s kids അതേ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവുമെന്ന് എനിക്കറിയാം. എനിക്ക് ഓരോ ക്യാൻഡി ട്രൈ ചെയ്ത സമയത്തും ഞാൻ എൻ്റെ ചൈൽഡ്ഹുഡ് മെമ്മറീസിലേക്കൊക്കെ പോയി. ഞാൻ എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്കൂളിലുള്ള ഷോപ്പിൽ നിന്ന് ക്യാൻഡി വാങ്ങി കഴിച്ചതും പിന്നെ പുറത്തുള്ള ചെറിയ ചെറിയ പെട്ടിക്കടകളിൽ നിന്ന് മിഠായി വാങ്ങി കഴിച്ചതൊക്കെ എൻ്റെ മൈൻഡിൻ്റെ ബാക്ക് ഡ്രോപ്പിൽ ഇങ്ങനെ വന്നുപോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരുപാട് ക്യാൻഡീസ് മിസ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാം. നിങ്ങൾ ആ ടൈമിൽ കഴിച്ച എന്നാൽ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാത്ത ഏതെങ്കിലും ക്യാൻഡീസ് ഉണ്ടെങ്കിൽ മറക്കാതെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫേവറേറ്റ് ക്യാൻഡീസൊക്കെ കമൻറ്റിൽ റിവീൽ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ അപ്കമിംഗ് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടുന്നതായിരിക്കും. സീ യു വിത്ത് അനദർ വീഡിയോ. ബൈ. ബെല്ലൈക്കൺ.